കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്ന് നിങ്ങളുടെ മാതാജി ഇല്ല, അതുകൊണ്ടൊന്ന് ഞാനാ ക്ലാസ് എടുക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഇന്നത്തെ അധ്യായം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ്. നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ തൊട്ട് മൂന്നാമത്തെ അധ്യായത്തിൽ തൊട്ട് നമ്മൾ കേൾക്കുന്നതാണല്ലേ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചിട്ട്. അപ്പൊ നമ്മളുടെ ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നും അത് ജീവാത്മാവ് വിചാരിക്കുന്നത് എന്താണ്, ജീവാത്മാവാണ് ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഈ ത്രിഗുണങ്ങള് അത് എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്, നമ്മൾ ബാധിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരിലും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആ ത്രിഗുണങ്ങളെ കുറിച്ച് ഒരു അധ്യായമായിട്ട് തന്നെയാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ത്രിഗുണങ്ങളെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഫസ്റ്റ് ശ്ലോകം നോക്കാം. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാതോ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാൻ. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത് അർജുനന്റെ അടുത്ത്? ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ആ പരമജ്ഞാനത്തെ കുറിച്ച് വീണ്ടും നിന്നോട് പറഞ്ഞു തരാന്നാണ് ആരിവിടെ പറയുന്നത്? അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടാണ് ജീവാത്മാക്കൾക്ക് എന്ത് വരുന്നത്, ഈ ഭൗതികതയിൽ അവര് കുടുങ്ങി പോകുന്നതെന്നും ആ ത്രിഗുണങ്ങള് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? ഈ പറഞ്ഞ ആര് ഋഷികളെല്ലാവരും, ഋഷിവര്യന്മാരും പരിപൂർണതയിലെത്തിയിട്ടുള്ള ആചാര്യന്മാരും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ജ്ഞാനം നേടിയത് കൊണ്ടാണ് അവർക്ക് എങ്ങോട്ട് കടക്കാൻ സാധിച്ചത്? ആധ്യാത്മിക ലോകത്തിലോട്ട് കടക്കാനായിട്ട് സാധിച്ചത്. ആ ഭഗവാൻ ഈ ജ്ഞാനത്തെ കുറിച്ചാണ് ഇവിടെ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ അധ്യായം ശ്രദ്ധയോടെ പഠിക്കുന്നവർക്ക് എന്ത് നേടാൻ സാധിക്കും? പരിപൂർണത നേടാനായിട്ട് സാധിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ഒരു അറിവിനെ കുറിച്ച്, ഈ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാല്, അതിനെ കുറിച്ച് ശ്രദ്ധയോടെ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് അതിനനുസരിച്ച് നമ്മളുടെ കർമ്മങ്ങള് നിയന്ത്രിച്ച് നമുക്ക് എന്ത് ചെയ്യാം? പരിപൂർണതയിലേക്ക് എത്താനായിട്ട്, ആധ്യാത്മിക ലോകത്തിലോട്ട് ഉയരാനായിട്ട് സാധിക്കുമെന്നാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഏതറിഞ്ഞുകൊണ്ടാണോ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഋഷികൾക്കെല്ലാം എന്ത് ചെയ്യാൻ സാധിച്ചത്? തികഞ്ഞ പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. ആ പരമോന്നത ജ്ഞാനത്തെ കുറിച്ച്, ആ സർവോത്കൃഷ്ടമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ചാണ് അർജുനന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. സ്പീഡ് തോന്നുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുറച്ച് സ്പീഡ് ഉണ്ടോ? ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം അതാണ് ചോദിച്ച, മാതാജി എടുക്കുന്ന ക്ലാസ് ആകുമ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് ആള് മാറുമ്പോ ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ. ഹരേ കൃഷ്ണ. അടുത്തതിൽ എന്താ പറയണത്? ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതഃ സർഗേപി നോപജായന്തേ പ്രളയേനാവ്യതിന്ദിച്ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. ഇവിടെ എന്താ പറയുന്നത്? ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്റേതിനു സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് കഴിയുന്ന പറഞ്ഞു. ഈ ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാല് ഈ ഒരു അതീന്ദ്രിയത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അവിടേക്ക് കടന്നാൽ എന്താണ്? ഭഗവാന്റേതിനു സമാനമായിട്ടുള്ള ഒരു ഭാവത്തെ പ്രാപിക്കാനായിട്ട് ജീവാത്മാക്കൾക്ക് കഴിയുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാലോ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനമാവുകയില്ല. അതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് വീണ്ടും ജനന മരണ ചക്രത്തിൽ വരേണ്ടതാവില്ല, ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവരെവിടേക്ക് പോകാണ്? അതീന്ദ്രിയ ലോകത്തിലേക്ക്, ഭഗവാന്റെ ലോകത്തിലോട്ട് കടക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഈ ഒരു ജ്ഞാനം മനസ്സിലാക്കി ഭഗവാന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ അവർക്ക് കഴിയും. അങ്ങനെയുള്ളവർക്ക് എന്ത് വേണ്ടി വരുന്നില്ല? സൃഷ്ടികാലത്ത് ജനിക്കേണ്ടതായിട്ടും പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ടതായിട്ടും വരുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കണം. ആ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച മനുഷ്യര് ഗുണങ്ങൾ കൊണ്ട് ആർക്ക് തുല്യമാണ്? അപ്പോ പരമാത്മാവിന് തുല്യമാകുന്ന. അപ്പോ ആവർത്തിച്ചിട്ടുള്ള ആ ജനന മരണ ചക്രത്തിൽ നിന്ന് അവർക്ക് മോചിതനാകാനായിട്ട് സാധിക്കും.
അങ്ങനെ മുക്തനായി കഴിഞ്ഞാൽ അവർക്ക് എവിടേക്കാണ് ആ പരവ്യോമത്തിലോട്ടുള്ള പരവ്യോമത്തിലെ ദിവ്യഗ്രഹങ്ങളിലേക്ക് എത്തി അവർക്ക് അവിടെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. എപ്പോഴും ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് മനസ്സുറപ്പിച്ചുകൊണ്ട് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ആ പരവ്യോമം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ പറഞ്ഞ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് എന്താണ്? ഈ ഭൗതിക ലോകത്തിന്റെ അപ്പുറത്താണല്ലേ വൈകുണ്ഠ ലോകങ്ങൾ, ഗോലോക ചാട്ടിൽ ഓർമ്മയുണ്ടാവും. അപ്പൊ എന്താണ്? അവിടേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവുന്നില്ല? പുനർജന്മം ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ്? പിന്നെ സൃഷ്ടികാലത്ത് ജനിക്കേണ്ടതായിട്ടും പ്രളയകാലത്ത് ആകുല ചിത്തനാവേണ്ട ആവശ്യം വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകാണ്. അപ്പോ ഈ ഒരു അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് നേടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തിനെ അതിക്രമിക്കാനായിട്ട്, എന്തിനെ തരണം ചെയ്യാൻ സാധിക്കുള്ളൂ? നമുക്ക് ഈ ത്രിഗുണങ്ങളെ തരണം ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ജീവാത്മാവ് ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ അതെങ്ങനെയാണ്? മാലിന്യം നിറഞ്ഞതല്ല. പക്ഷെ അതിനുശേഷം ഈ വ്യാമോഹം കൊണ്ട് എന്ത് സംഭവിക്കുകയാണ്? ഈ ത്രിഗുണത്തിന് അതീതപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ ഇതിന് അതീന്ദ്രിയമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമുക്ക് എന്താവശ്യമാണ്? ഈ ഒരു ജ്ഞാനം നേടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ സ്ഥൂല ശരീരത്തിന്റെ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, 2 ശരീരമുണ്ട്, സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും. മരണശേഷം സ്ഥൂല ശരീരം ഇവിടെ തന്നെ വിട്ടു പോവുകയാണ്. സൂക്ഷ്മ ശരീരം കൊണ്ടാണ് നമ്മൾ എങ്ങോട്ട് പോകുന്നത്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തുനിന്ന് ഈ സൂക്ഷ്മ ശരീരം കൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഈ സാധാരണ ഈ ജ്ഞാനം അറിയാത്തവരെന്താണ് പറയുന്നത്? അവര് ചിന്തിക്കുന്നത് എന്താണ്? ഈ സ്ഥൂല ശരീരം എന്ന് വെച്ചാൽ ശരീരം ഇല്ലല്ലോ, നമ്മളൊന്നും കാണുന്നില്ല. ആ ശരീരം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്തില്ല എന്നാണ് ചിന്തിക്കുന്നത്? രൂപമില്ല, വ്യക്തിത്വം ഇല്ല എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ ആ പരവ്യോമത്തെ കുറിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവരെങ്ങനെ ചിന്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കുന്നത്. ഭൗതിക ലോകത്തിലേതുപോലെ തന്നെ എന്തുണ്ട്? ആധ്യാത്മിക ലോകത്തിലും എന്തുണ്ട്? വൈവിധ്യങ്ങളുണ്ട്. അവിടെ എങ്ങനെയാണ് പറയുന്നത്? ആധ്യാത്മിക ലോകത്തിൽ പോയി കഴിഞ്ഞാൽ ആ പരവ്യോമത്തില് ആത്മീയമായിട്ടുള്ളൊരു രൂപം. മാതാജി, ഒരു സംശയം. ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്ന ആത്മാവിനെയാണോ ഉദ്ദേശിക്കുന്നത്? ആത്മാവിനെയാണോ? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇത് 3 കൂടിയിട്ടാണ് പോകുന്നത് മാതാജി. അതെ, സൂക്ഷ്മ ശരീരം. അതെ, ശരി മാതാജി. അപ്പൊ നമ്മള് ഈ പരവ്യോമത്തിലേക്ക് ആത്മീയമായിട്ടുള്ള രൂപം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യേണ്ടത് അങ്ങോട്ട് കടക്കുമ്പോ. അപ്പൊ അവിടെ ചെയ്യുമ്പോൾ എന്താണ്? ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഭക്തിനിഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാകും. പിന്നെ അവിടെ എന്തുണ്ടാവില്ല? അവിടുത്തെ അന്തരീക്ഷം മാലിന്യങ്ങളില്ലാത്തതും ജീവാത്മാവ് എങ്ങനെയാണ്? ഭഗവാന് സദൃശ്യനായിരിക്കും. ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ആധ്യാത്മിക ഗുണങ്ങളൊക്കെ വളർന്ന് നമ്മൾ ആ ഒരു രീതിയിലായിരിക്കും അവിടെ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ മുക്തിനെ കുറിച്ച് പറയേണ്ട 5 തരത്തിലുള്ള സായുജ്യം, സാമീപ്യം. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാനിൽ എത്താനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ അവിടെ സാധിക്കാണ്? ഭഗവാന്റെ സേവ ചെയ്യാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറയുന്നത്, ആ ഒരു ജ്ഞാനം നമുക്ക് നേടിക്കഴിഞ്ഞാലാണ് ഈ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയുന്നതും നമുക്ക് പിന്നെ എന്തില്ലാത്തതും സൃഷ്ടികാലത്ത് ജനനവും പ്രളയകാലത്ത് നമുക്ക് ആകുല ചിത്തനാവേണ്ടതൊക്കെ ആകുല ചിത്തനായിട്ട് ഇരിക്കേണ്ടൊന്നും വരുന്നില്ല എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹത്യോരഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാവായ പിതാവും ഞാൻ തന്നെ എന്ന് അറിയണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ നാനാരൂപേണയുള്ള ജീവവർഗങ്ങൾക്കൊക്കെ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാനുള്ള അവസരം നൽകിയത് ആരാണെന്ന് പറയുന്നത്? ഭഗവാനാണെന്ന് പറയണം. ഭൗതിക പ്രകൃതിയല്ല, ഭഗവാൻ അതിനൊക്കെ അവസരം നൽകിയത്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവ് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയല്ല നമ്മളെ ജന്മം എടുക്കാനുള്ള അവസരം നമുക്ക് നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും അഹം ബീജപ്രദാപിത എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ബീജം നൽകിയത് ഭഗവാൻ തന്നെയാണെന്ന് നമ്മൾ അറിയണം എന്നാണ് പറയുന്നത്. അതായത് ഭാവാർത്ഥത്തിൽ ഒരു ഉദാഹരണം പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അരിക്കൂമ്പാരത്തില് അരിയുടെ ഉള്ളിൽ ഒരു തേള് മുട്ടയിട്ട് കഴിഞ്ഞാല് സാധാരണക്കാർ എന്താ ചിന്തിക്കേണ്ടത്? ആ അരിയിൽ നിന്നാണ് തേള് വരുന്നത് നമുക്ക് തോന്നും. പക്ഷെ വാസ്തവത്തിൽ എന്താണ്? അതിലൊരു തേള് മുട്ടയിട്ടതാണ് വരുന്നത്. അപ്പൊ നമുക്ക് തോന്നുന്നത് അരിയിൽ നിന്നാണ് വരുന്നത്, പക്ഷെ അത് തേള് മുട്ടയിട്ട കൊണ്ടാണ് അത് വരുന്നത്. അതുപോലെ തന്നെ ജീവാത്മാക്കളുടെ ഉൽപ്പത്തിക്ക് കാരണം എന്താണ്? ഭൗതിക പ്രകൃതിയല്ല. ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നെങ്കിലും അത് ആരാണ്? ഭഗവാൻ ബീജം പ്രദാനം ചെയ്തത് കൊണ്ടാണ് എന്ന് നമുക്കിവിടെ ക്ലിയർ ആക്കി തരണം. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും പൂർവ്വജന്മങ്ങൾക്ക് അനുയോജിച്ച വിധത്തില് സുഖായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്ന
വ്യത്യസ്ത ശരീരങ്ങളെ സ്വീകരിക്കേണ്ടി വരും. ആ ജീവാത്മാക്കൾക്ക്, ആ ഭൗതിക പ്രകൃതിയില് ആ ജീവാത്മാക്കളുടെ ആവിർഭാവത്തിന് കാരണം ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും കാരണം. കാരണങ്ങൾക്ക് കാരണമായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. ബീജം പ്രദാനം ചെയ്തിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ജീവസത്തകൾക്കെല്ലാം ആദിപിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭഗവാനാണ് ജീവാത്മാക്കളുടെ എല്ലാം ആദ്യ പിതാവാണെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തുകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിലും ജീവികളുണ്ട്. എല്ലായിടത്തും എന്തുണ്ട്? ജീവസത്തകളുണ്ട്. അപ്പോ ഈ ജീവാത്മാക്കള് എവിടേക്കുണ്ട് പറഞ്ഞാൽ ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവാത്മാക്കള്. അങ്ങനെയുള്ള ജീവസത്തുകൾ എവിടെയാണ്? ഭൂലോകത്തിൽ മാത്രമല്ല എന്നാ പറയണത്. ഭൂലോകത്തിൽ മാത്രമല്ല എല്ലാ ഗ്രഹങ്ങളിലും. ബ്രഹ്മാവ് വാഴുന്ന ഏറ്റവും മുകളിലുള്ള ഗ്രഹം, നമ്മൾ ആ 14 ലോകങ്ങള്, ഭൂലോകം തൊട്ട് 14 ലോകങ്ങൾ പറയുമ്പോൾ ഭൂലോകം തൊട്ട് മുകളിലേക്ക് 7 ലോകങ്ങൾ വരുന്നുണ്ട്. പിന്നെ താഴേക്കും 7 ലോകങ്ങൾ വരുന്നുണ്ട്. ആ 7 ലോകങ്ങളില് ഭൂലോകം, പിന്നെന്താ പറയണത്, ഭുവർലോകം ഉണ്ട്, സുവർലോകം, മഹർലോകം, ജനർലോകം, തപർലോകം, സത്യലോകം. സത്യലോകമാണ് ഏറ്റവും ടോപ്പിൽ വരുന്നത്. സത്യലോകത്തുനിന്ന് പിന്നെ തപോലോകം, ജനർലോകം, മഹർലോകം, സുവർലോകം, ഭുവർലോകം, ഭൂലോകം, അങ്ങനെയാണല്ലോ വരുന്നത്. ആ മോളിലേക്ക് മാത്രമല്ല, പിന്നെ അതേപോലെ തന്നെ താഴോട്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ താഴോട്ടും 7 ലോകങ്ങൾ വരുന്നില്ലേ? ഏതൊക്കെയാണ്? എന്താ പറയാ, അത്തള, വിത്തള, സുത്തള, തലാതല, മഹാതലം, തല, രസാതലം, പാതാളം എന്ന് പറഞ്ഞ ലോകങ്ങൾ താഴോട്ട് വരുന്നുണ്ട്. ഈ ലോകങ്ങളിലൊക്കെ എന്ത് പറയണത്, ഇവിടെയൊക്കെ ജീവാത്മാക്കളുണ്ട്. എവിടെ വേണമെങ്കിലും വന്നിട്ട് ജീവാത്മാക്കൾക്ക് പിറവിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനൊക്കെ ആരാണ് കാരണം? ഭഗവാൻ തന്നെയാണ് കാരണമെന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായ ആത്മീയമായ പ്രകൃതിയുടെ സംയോഗമാണ് ജീവാത്മാക്കള്. അങ്ങനെയുള്ള ജീവാത്മാക്കള് ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നതമായ ഏറ്റവും മുകളിലുള്ള ഗ്രഹത്തിലുണ്ട്. അതുപോലെ തന്നെ ഭൂമിക്കുള്ളില്, വെള്ളത്തില്, അഗ്നിയില് എല്ലാവരും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ടെന്ന് പറഞ്ഞു തരാണ്. നമ്മൾ ഈ പറഞ്ഞ പിക്ചറൈസേഷൻ കാണുന്നത് ഭൗതിക മോളിൽ മാത്രമല്ല, ഈ പറഞ്ഞ ഭൂമിക്കുള്ളിലും വെള്ളത്തിലും ജലത്തിലും എല്ലാം അവിടെ എന്ത് കാണുന്നുണ്ട്? ഈ ജീവാത്മാക്കൾ. 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. എത്ര നമ്മൾ പറഞ്ഞത്? 84 ലക്ഷം ജീവാത്മാക്കളില് 4 ലക്ഷം മാത്രമാണ് എന്ത് വരുന്നത്? മനുഷ്യര് വരുന്നത്. പിന്നെ ജലജന്തുക്കൾ വരുന്നുണ്ട്. 9 ലക്ഷം ജലജന്തുക്കളുണ്ട്. സസ്യങ്ങള്, ചലിക്കാത്ത സസ്യങ്ങള് 20 ലക്ഷത്തോളം വരുന്നുണ്ട്. ഇഴജന്തുക്കള്, ചെറുപ്രാണികളൊക്കെ കൂടിയിട്ട് 11 ലക്ഷം വരുന്നുണ്ട്. പക്ഷികൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 10 ലക്ഷത്തോളം പക്ഷികള്, നാൽക്കാലികള് 30 ലക്ഷം, മനുഷ്യര് 4 ലക്ഷം. ഏറ്റവും കുറവ് എന്താണ്? മനുഷ്യര്. ഇതെല്ലാം കൂട്ടിയിട്ടാണ് എത്ര വരുന്നത്? ഈ 84 ലക്ഷം വരുന്നത്. ഇത് പല തരത്തില് ഈ പറഞ്ഞതെല്ലാതും നമ്മള് ഈ ഭൗതിക ലോകത്തില് ഉള്ള ജീവാത്മാക്കൾ തന്നെയാണ്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞു തന്നെ? സത്വം. ഇനി ഓരോ ഗുണത്തിനെ കുറിച്ച് പറയാണ്. ലൈൻ തുടങ്ങാണ്. സത്വഗുണത്തിന്റെയും രജോ ഗുണത്തിന്റെ ഒക്കെ ഓരോ പ്രത്യേകതകൾ എന്താണെന്നാണ് ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവാഹ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതമായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബന്ധനാകുന്നു. എന്താ പറയണത്? ജീവാത്മാവിന് പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുമ്പോഴാണ് അത് എന്ത് ബന്ധുന്നത്? ഈ ഗുണത്തില് ബന്ധിക്കപ്പെട്ടു പോകുന്നത്. അപ്പൊ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതിയിൽ. 3 ഗുണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശാശ്വതനായ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ സംയോഗത്തോടെ അത് ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ വന്നതിന് ശേഷം ആ ഭൗതിക പ്രകൃതിയുമായിട്ട് ഇണങ്ങുമ്പോഴാണ്, അതിന്റെ സംയോഗം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഗുണങ്ങളില് ബന്ധിക്കപ്പെട്ടു പോകുന്നത്. അപ്പൊ ജീവാത്മാവിന് ഭൗതിക പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്കിലോ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാൽ അതിൽ ബദ്ധനായിക്കൊണ്ട് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലെ വ്യാമോഹിതനായി കൊണ്ട് പ്രവർത്തിച്ചു പോരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്?
അത് അതിന്റെ അതില് ബന്ധിക്കപ്പെട്ടു പോകുന്നത്. അങ്ങനെ പലതരത്തിലുള്ള ശരീരത്തിലായിട്ടാണ് ഇത് കുടികൊള്ളുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ വിഭിന്ന ഭാവങ്ങളിൽ അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് അത് നിർബന്ധിതരാവാണ് ചെയ്യുന്നത്. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിലെ വന്നതിന് ശേഷമാണ് ഈ ജീവാത്മാവ് അതിന്റെ ഗുണങ്ങൾക്ക് ബന്ധിക്കപ്പെട്ടു പോകാണെന്നുള്ളത് നമുക്ക് ഇതിൽ കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി തരാണ്. അടുത്തതിൽ എന്താ പറയണത്? തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബദ്ധാതി ജ്ഞാനസംഗേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ ഇനി ഇവിടെ ഓരോ ഗുണത്തിനെ കുറിച്ച് പറയുകയാണല്ലേ. ആദ്യം നമ്മൾ 3 ഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. ഇനി അതിൽ ഓരോ ഗുണങ്ങളും നമ്മളിൽ ഉള്ള സ്വാധീനിക്കുന്നതും നമ്മളുടെ സ്വഭാവത്തിൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാണ്. നമുക്ക് ഏത് സ്വഭാവമാണ് നമ്മളിൽ ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ സത്വഗുണമാണുള്ളതെങ്കിൽ ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും. ആ ഗുണത്തിന്റെ പ്രത്യേകത എന്താ പറയുക? അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണമാണെങ്കിൽ അത് പ്രകാശമാനവുമാണ്, പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. പക്ഷെ അതിന്റെ പ്രോബ്ലം എന്താണ്? ആ ഗുണത്തിൽ സ്ഥിതി ചെയ്ത് കഴിഞ്ഞാൽ അവരെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും അവരവിടെ അവരവിടെ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത് എന്നാണ് അതിനൊരു എന്താ പറയാ അതിനൊരു ഡ്രോബാക്ക് ഉള്ളത്, ഒരു പ്രോബ്ലം ഉള്ളത് അത് മാത്രമാണ്. അപ്പൊ സത്വഗുണത്തെ കുറിച്ച് എടുത്തു കഴിഞ്ഞാല് ഭൗതിക ലോകത്തില് സത്വഗുണം വളർത്തിയെടുക്കുന്നതിന് ഫലമായി ചെയ്യുന്ന വ്യക്തികള് മറ്റുള്ളവരെക്കാൾ എങ്ങനെയുള്ളവരാണ്? അവർ ബുദ്ധിമാന്മാരായിരിക്കും. സത്വഗുണത്തിലുള്ളവര് അവര് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളൊന്നും അവരധികം ബാധിക്കുന്നുണ്ടാവില്ല. ഭൗതിക ജ്ഞാനത്താൽ അവർ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബോധം ആർക്കുണ്ടാകും? ഈ സത്വഗുണത്തിലുള്ളവർക്ക് ഉണ്ടാകും. അപ്പൊ ഈ ബ്രാഹ്മണന്മാര് അവരൊക്കെ സത്വഗുണത്തിന്റെ ആ പാപപ്രതികരണങ്ങളിൽ നിന്നൊക്കെ ഏറെക്കുറെ മോചിതരായവരായിരിക്കും ഈ സത്വഗുണത്തിലുള്ളവര്. അവർക്ക് മെയിൻ ആയിട്ട് തന്നെ അവർ അറിവുള്ളവരായിരിക്കും. അവർക്ക് അതുകൊണ്ട് സന്തുഷ്ടി ഉണ്ടാവും. കാരണം സത്വഗുണത്തിലുള്ളവര് ജ്ഞാനത്തെയും സന്തോഷത്തെയും ഉളവാക്കുന്നവരാണ് സത്വഗുണ പ്രധാനികൾ പറഞ്ഞു കഴിഞ്ഞു നമ്മൾ, അല്ലെ? പക്ഷെ അതിന്റെ ഒരു പ്രോബ്ലം എവിടെയാണ് വരുന്നത്? ഇവരുടെ കുഴപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവരെക്കാളും ജ്ഞാനമുണ്ട്, അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, അവർ മറ്റുള്ളവരെക്കാളും ഉത്കൃഷ്ടരാണെന്നുള്ളൊരു അഹങ്കാരം ആരിലുണ്ടാകും? ഈ സത്വഗുണത്തിലുള്ളവരിലുണ്ടാകും. ആ ഒരു അഹങ്കാരം, അവർക്ക് ജ്ഞാനമുണ്ടെന്നും അവർ മറ്റുള്ളവരെക്കാളും ശ്രേഷ്ഠരാണെന്നുമുള്ള ഒരു അഹങ്കാരം അവരിൽ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അവർ അതുകൊണ്ട് അവർക്ക് സ്വാഭാവികമായിട്ടും അവരെങ്ങനെയാണ്? ഇതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ശാസ്ത്രകാരന്മാരും തത്വചിന്തകന്മാരും ഒക്കെ ഇതിന് ഉദാഹരണം നമുക്ക് പറയാം. അപ്പൊ അവർക്ക് അവരുടെ ചുറ്റുപാടുകൾ സ്വാഭാവികമായിട്ട് എങ്ങനെയായിരിക്കും? അവർക്ക് നല്ലൊരു ഭൗതികമായിട്ടുള്ള ചുറ്റുപാടുകളായിരിക്കും. അവർ കൂടുതൽ അവരുടെ ജീവിതത്തിൽ സന്തുഷ്ടരായിരിക്കും. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് അവരത് നിലനിർത്തിക്കൊണ്ട് പോകുന്നവരായിരിക്കും. ആ സന്തുഷ്ടത സ്വഭാവം അവർ നിലനിർത്തിക്കൊണ്ട് പോകുന്നതായിരിക്കും. അപ്പൊ അവർക്ക് ഈ പറഞ്ഞ പോലെ സുഖവും ജ്ഞാനവും ഒക്കെ ഉള്ളത് കൊണ്ട് എന്താണ്? അതിൽ തന്നെ അതിൽ തന്നെ ചിന്തിച്ച് അവർ അതിൽ ആകൃഷ്ടരായിട്ട് അതിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ സന്തുഷ്ടതാബോധം അവരെ ഭൗതിക പ്രകൃതിയുടെ ആ സത്വഗുണത്തിൽ അവരെ ബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് ആധ്യാത്മിക ലോകത്തിലേക്ക് ഉയരാനായിട്ട് സാധ്യത കുറവായിരിക്കും എന്നാ പറയുന്നത്. കാരണം അവര് ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ള ഒരു ശരീരം കൈക്കൊള്ളാനായിട്ട് അവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് മോചനത്തിന് വഴി കുറയായിരിക്കും. അവർ ഈ ഗുണത്തില് അവർക്ക് കിട്ടുന്ന ആ സുഖത്തിലും ആ ഉത്കൃഷ്ടമായിട്ടുള്ള അവരുടെ ജീവിതത്തിലും അവര് സന്തോഷം കണ്ടെത്തി അതിൽ തന്നെ അതിൽ ബന്ധിക്കപ്പെട്ട് അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് എന്ത് വേണ്ടി വരും? അവർ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വീണ്ടും പിറവിയെടുത്ത് ജനന മരണ ക്ലേശങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് അവർ വീണ്ടും ഈ തത്വചിന്തകനായിട്ടോ ശാസ്ത്രജ്ഞനായിട്ടോ ഒക്കെ വീണ്ടും അവര് പിറക്കാനായിട്ടുള്ള സാധ്യതയായിരിക്കും ഉണ്ടാവുന്നത്. ആർക്ക്? ഈ സത്വഗുണ പ്രധാനികൾക്ക്. കാരണം അവര് ആ സുഖത്താലും ജ്ഞാനത്താലും ബന്ധിക്കപ്പെട്ടിരിക്കുന്നവരാണ് ആര്? ഈ സത്വഗുണ പ്രധാനികൾ എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അടുത്ത ശ്ലോകത്തില് രജോ ഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിബന്ധാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം.
ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ രണ്ടാമത്തത് എന്താ പറയണത്? രജോ ഗുണത്തെ കുറിച്ചാണ് പറയണത് അല്ലെ. രജോ ഗുണം എന്ന് വെച്ചെന്താണ്? അളവറ്റ തൃഷ്ണാധിക്യത്താൽ നിന്നുള്ളവ, നമ്മളുടെ ആഗ്രഹം, കുറെ ആഗ്രഹം കൊണ്ടുണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് നമ്മളെ കുടുക്കിയിടാണ് ചെയ്യുന്നത് ഈ ജീവാത്മാവിന്, നമ്മളെ ഒരു ആഗ്രഹം കൊണ്ട്. അപ്പൊ ഈ പറഞ്ഞ രജോ ഗുണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം പറയുന്നത് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഒരു ആസക്തി, അത് രജോ ഗുണത്തിന്റെ ഒരു മുഖ്യ സ്വഭാവമായിട്ടാണ് പറയുന്നത്. പിന്നെ അവർക്ക് ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും, ഇന്ദ്രിയ സുഖാസ്വാദനങ്ങളും മതി വരാത്തവരായിരിക്കും. അവർക്ക് എത്ര കിട്ടിയാലും അവർക്ക് വീണ്ടും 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 എന്നുള്ളൊരു സ്വഭാവം ആരിൽ ഉണ്ടാവും? ഈ രജോ ഗുണ സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാകും. അവരെ സംബന്ധിച്ച് അവര് ആസക്തി ഇന്ദ്രിയ സുഖങ്ങളുടെ അനുഭവിക്കണം എന്നുള്ളതാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് നല്ല പദവി ഉണ്ടാവണം, ഉയർന്ന പദവി ഉണ്ടാവണം, നല്ലൊരു കുടുംബം ഉണ്ടാവണം, സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബജീവിതം ഉണ്ടാവണം, നല്ല വീട് ഉണ്ടാവണം, മക്കൾ ഉണ്ടാവണം, ഭാര്യ ഉണ്ടാവണം. അങ്ങനെ എല്ലാതും അവരെന്തുകൊണ്ട് എങ്ങനെ ചിന്തിക്കാണ്? എല്ലാതും ബെസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യുന്നതിനും ആർക്കും മടി ഉണ്ടാവുന്നില്ല. ഈ രജോ ഗുണത്തിലുള്ളവർക്ക് യാതൊരു മടി ഉണ്ടാവുന്നില്ല. അവര് അതിനു വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യാനും പ്രവർത്തിക്കാനും അവർക്ക് യാതൊരു പ്രയാസം ഉണ്ടാവുന്നില്ല. ആ കർമ്മഫലങ്ങളിൽ അവരെങ്ങനെയാണ്? അതിൽ ആസക്തരായിരിക്കും അവർക്ക്. കാരണം അതിന്റെ ഫലം അവർ ആഗ്രഹിച്ചുകൊണ്ട് ആ കർമ്മങ്ങളില് ബന്ധിതനായിട്ടായിരിക്കും അവർ ഇരിക്കുന്നുണ്ടാവുക. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും ഫുൾഫിൽ ആവാത്തത് കൊണ്ട് അവർ അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും ആര്? ഈ രജോ ഗുണം സ്വഭാവികള്. നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഏറ്റവും കൂടുതൽ കാണുന്നത് ആരെയായിരിക്കും? ഈ രജോ ഗുണ സ്വഭാവികളായിരിക്കും ഏറ്റവും കൂടുതൽ കാണുന്നുണ്ടാവുക. ഈ രജോ ഗുണത്തിലുള്ളവര് ഈ പറഞ്ഞ പോലെ തന്നെ സത്വഗുണത്തിലുള്ളവർക്ക് നമ്മൾ പറഞ്ഞു ആത്മീയമായിട്ട് ഉയരാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ രജോ ഗുണത്തിലുള്ളവരുടെ കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരും ഇതേപോലെ തന്നെ എന്താണ് ഇതില് ഈ ബുദ്ധിമുട്ടി അവരുടെ ജീവിതത്തില് കഷ്ടപ്പാടുകൾ മാറ്റി അവരുടെ ജീവിതത്തില് സുഖങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും ആര്? ഈ രജോ ഗുണ സ്വഭാവത്തിലുള്ളവര്. ആ ഫലോദിഷ്ട കർമ്മങ്ങൾ കാരണം കൊണ്ട് എന്താണ്? അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവര് വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് തമോ ഗുണത്തെ കുറിച്ച് പറയാണ്. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ എങ്ങനെയാണ്? തസ്മത്വാജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി സന്നിബദ്ധാതി ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാവട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ മൂന്നാമത്തെ നമ്മളിപ്പോ ഏതാ പറഞ്ഞത്? തമോ ഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. തമോ ഗുണം എന്താണ്? അജ്ഞാനജന്യമാണെന്നാ പറയുന്നത്. തമോ ഗുണത്തില് ജ്ഞാനം എന്ന് പറഞ്ഞ സംഭവം അവിടെ ഉണ്ടാവില്ല. അവർക്ക് എങ്ങനെയാണ്? അജ്ഞാനികളായിരിക്കും തമോ ഗുണത്തിലുള്ളവര്. സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ളത് എന്തൊക്കെയാ പറയണത്? പ്രമാദം, അലസത, നിദ്ര. ഇത് ജീവാത്മാവിനെ കുടുക്കിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമുക്ക് എന്ത് പറയാം? തമോ ഗുണം എന്ന് പറയാം. സത്വഗുണത്തിലുള്ളവര് ജ്ഞാനം സമ്പാദിക്കുന്നവരായിരിക്കും, ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, അതിനു വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നവരാണ് ആര്? സത്വഗുണത്തിലുള്ളവരാണെങ്കിൽ. തമോ ഗുണത്തിലുള്ളവരെന്താണ്? അജ്ഞാനികളായിരിക്കും. തമോ ഗുണത്തിന്റെ പ്രത്യേകത പറയുമ്പോ അജ്ഞാനികളായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എന്താണ്? അവരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് അവര് ഉന്മാദമായിരിക്കും അവര്. പിന്നെ കാര്യവിവേചനത്തിനുള്ളൊരു കഴിവ് അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് പുരോഗതിയല്ല ഉണ്ടാകുന്നത്, അവർക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത്? അധോഗതി ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഒന്നിന്റെയും ഒരു യാഥാർത്ഥ്യം സ്പഷ്ടമായി മനസ്സിലാക്കാൻ ആര് ശ്രമിക്കുന്നുണ്ടാവില്ല? ഈ തമോ ഗുണത്തിലുള്ളവര് ശ്രമിക്കുന്നുണ്ടാവുന്നില്ല. അതായത് നമുക്കൊരു ഉദാഹരണം ഇതിൽ പ്രഭാതർ പറയണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തിയുടെ, തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയുടെ ഒരു മുത്തച്ഛൻ മരിച്ചു. നമുക്കറിയാം, അവർക്കറിയാം എന്ത്? നാളെ നമ്മളും മരിക്കുന്നു. പക്ഷെ അത് നമ്മൾ ചിന്തിക്കാതെ, നമ്മൾ നശ്വരനാണ്, നമ്മ വീണ്ടും പിറക്കുന്നു, നമ്മൾ മരിച്ചു പോകും, മരണം സുനിശ്ചിതമാണ്, എന്നിട്ട് നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉന്മത്തന്മാരായതുപോലെ പണം വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, രാവും പകലും കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക? ഈ ഉന്മാദമാണ് എന്തിന്റെ ലക്ഷണം പറയുന്നത്? അപ്പോ ഈ തമോ ഗുണത്തിന്റെ ലക്ഷണം പറയുന്നത്. ഉന്മാദം ബാധിച്ചവര് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക് പുരോഗമിക്കാനായിട്ടോ അതിലോട്ട് വരാനോ ഒരിക്കലും അവർ താല്പര്യം കാണിക്കുന്നില്ല. അത്തരം ആളുകൾ ഫുൾ എങ്ങനെയുള്ളവരായിരിക്കും? അലസന്മാരായിരിക്കും. ആധ്യാത്മികമായിട്ടുള്ള ഒരു ജ്ഞാനം നേടാനോ സത്സംഗത്തിൽ പോകാനോ ഒന്നും അവർക്ക് ഒരിക്കലും ഒരു താല്പര്യം ആര് കാട്ടുന്നില്ല? ഈ തമോ ഗുണത്തിലുള്ളവര് കാണിക്കുന്നുണ്ടാവുന്നില്ല. പിന്നെ അവര്
നിദ്രയുടെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ഉറക്കത്തിലാണെങ്കിൽ അവര് വളരെ ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നവരായിരിക്കും ആര്? ഈ തമോ ഗുണത്തിലുള്ളവര്. ഒരു ദിവസം നമുക്കറിയാം ഒരു 6 മണിക്കൂർ നമ്മൾ ഉറങ്ങിയാൽ മതി. പക്ഷെ ഇവരെങ്ങനെയാണ് 10-12 മണിക്കൂറൊക്കെ കിടന്ന് ഉറങ്ങി ഏത് സമയത്തും അവരെങ്ങനെയാണ് നിദ്രാലുവായിട്ട് കാണപ്പെടും, വിഷാദഗ്രസ്തനായിട്ട് കാണപ്പെടും, പിന്നെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവനായിട്ട് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇതൊക്കെയാണ് ആരുടെ ലക്ഷണം എന്ന് പറയുന്നത്? തമോ ഗുണബദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞു. അപ്പൊ 3 നമ്മൾ പഠിച്ചു. ഒന്ന് സത്വഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങൾ പഠിച്ചു, പിന്നെ രജോ ഗുണത്തിലുള്ളവരെ പഠിച്ചു, തമോ ഗുണത്തിലുള്ളവരെ പഠിച്ചു. 3 പേരുടെ ഇപ്പൊ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി അടുത്തത്, അപ്പൊ ഇതില് ഓരോരുത്തരുടെ ഓരോ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞതിന്റെ ഒരു പിക്ചറൈസേഷൻ ആണ്. തമോ ഗുണത്തിലുള്ളവര്, രജോ ഗുണത്തിലുള്ളവര്, തമോ ഗുണത്തിലുള്ളവര്, രജോ ഗുണത്തിലുള്ളവര്, സത്വ ഗുണത്തിലുള്ളവരുടെ ആ ഒരു പെരുമാറ്റ രീതികളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നെ നമ്മൾ ഈ പക്ഷികള് ഇതൊക്കെ എടുത്ത് ഇതിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് ഇത് 3 എണ്ണത്തിനെ കാണാം അല്ലെ. ഒന്ന് അരയന്നം കാണാം, ഒരു ഹണിബി തേനീച്ചനെ കാണാം, ഒരു കാക്കനെ കാണാം. ഇതില് അരയന്നം വന്നിട്ട് വെജിറ്റേറിയൻ ആണ്. അത് ശുദ്ധജലത്തിൽ മാത്രം ഇരിക്കുന്ന ഒരു പക്ഷിയാണ് അല്ലെ. അതപ്പോ ഏത് ഗുണത്തിലുള്ളതായിരിക്കും അരയന്നം? സത്വഗുണത്തിനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ത്? അരയന്നം വന്നിട്ട്. തേനീച്ച വന്നിട്ട് എങ്ങനെയാണ്? തേനീച്ച തേൻ സംഭരിച്ചു വെക്കാണ്. വേണ്ടുന്നതിലധികം കൂടുതൽ തേൻ ആര് സംഭരിക്കുന്നുണ്ടാവും? തേനീച്ച സംഭരിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളത് എന്തെങ്കിലും നമ്മൾ അതിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കുത്തും അല്ലെ. തേനീച്ച നമ്മളെ ഉപദ്രവിക്കും. അപ്പൊ ആ തേനീച്ച ഏതിനുള്ള എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും? ഇതായിട്ട് നമുക്ക് സാധിക്കും പറയാനായിട്ട്. അതുപോലെ തന്നെ കാക്ക എങ്ങനെയാണ്? വൃത്തിയുള്ള സ്ഥലത്തും വൃത്തിയില്ലാത്ത സ്ഥലത്തും ഒക്കെ കാക്ക ഇങ്ങനെ നടന്ന് കൊത്തി വലിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാക്ക അല്ലെ. അപ്പൊ കാക്ക എന്താണ്? തമോ ഗുണത്തിന് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് ആരെ പറയാനായിട്ട്? കാക്കനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി സത്വം സുഖേ സംചയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സംചയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജാഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോ ഇനി സത്വഗുണം ഒരാളെ എങ്ങനെ ബന്ധിക്കാണ് ചെയ്യുന്നത്? സുഖം കൊണ്ടാണ് സത്വഗുണം ബന്ധിക്കുന്നത് അല്ലെ. നമ്മൾ ഫസ്റ്റ് സത്വഗുണത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? അവർക്ക് സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അവർ ആ സുഖത്തില് മതിമറന്ന് ജീവിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത് എന്ത്? സത്വഗുണത്തിൽ പറഞ്ഞ ഒരു ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും സത്വഗുണത്തിലുള്ളവരുടെ എന്ന് പറഞ്ഞ. അതുകൊണ്ട് ബന്ധിച്ചിരിക്കുമ്പോ അവർ വീണ്ടും വീണ്ടും എന്താണ്? ഈ ഒരു ഭൗതിക ലോകത്തിൽ വന്ന് വീണ്ടും ജനിച്ച് അവർ ഈ പറഞ്ഞ പോലെ തത്വചിന്തകരും ശാസ്ത്രജ്ഞന്മാരൊക്കെ ആയിട്ട് വീണ്ടും ജനിക്കുന്നു നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രജോ ഗുണാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. കാരണം അവർ ആ ഫലത്തിൽ ആസക്തി ഉള്ളവരായിരിക്കും. അവർ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലത്തില് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ കർമ്മത്തിന്റെ ഫലം അവർ വീണ്ടും വന്ന് അനുഭവിക്കേണ്ടതായിരുന്നു. അത് നല്ലതാവാം ചീത്തയാകാം, പക്ഷെ അത് അനുഭവിക്കാനായിട്ട് വീണ്ടും അവര് ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരാണ് രജോ ഗുണത്തിന്റെ പറയുമ്പോ. പിന്നെ എന്താ പറയാ, തമോ ഗുണത്തിലാണെങ്കിലോ തമോ ഗുണത്തിലുള്ളവര് ഉന്മാദം കൊണ്ടാണ് അവര് പൊതുവെ അലസന്മാരായിരിക്കും, ഉന്മാദം ഉള്ളവരായിരിക്കും, അജ്ഞാനികളായിരിക്കും. അതാണ് ആരുടെ ലക്ഷണത്തിൽ നമ്മൾ പറഞ്ഞത്? ഈ തമോ ഗുണത്തിലുള്ളവരെ പറയുന്നത്. അപ്പൊ തമോ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരെ കുറിച്ചോ മറ്റുള്ളവർക്കോ യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. അവർക്ക് അവരെ കുറിച്ച് തന്നെ അറിയില്ല, പിന്നെ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അവർക്കൊരു ഉപകാരം ഉണ്ടാവില്ല അവരെ കൊണ്ട്, മറ്റുള്ളവർക്കും യാതൊരു ഉപകാരം ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. അതാണ് എന്ത് പറയുന്നത്? തമോ ഗുണത്തിലുള്ളവരെ പറയുന്നത്. മറ്റേ സത്വഗുണത്തിലാണെങ്കിൽ അവധിയിലുള്ളവരുടെ പറയുകയാണെങ്കിൽ സത്വഗുണത്തിലുള്ളവര് ബുദ്ധിയുള്ളവരായിരിക്കും. രജോ ഗുണത്തിലുള്ളവരെന്താണ്? കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവർക്ക് കുറെ പൈസയൊക്കെ ഉണ്ടാക്കി അവർ ചിലപ്പോൾ അത് നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ രജോ ഗുണത്തിലുള്ളവരുടെ അവര് ദാനമൊക്കെ കൊടുക്കുന്നുണ്ടാവും, അതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവരെങ്ങനെയാണ്? അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അവർ അനുഭവിക്കേണ്ടതായിട്ട് വരാണ് വീണ്ടും വന്നിട്ട്. അപ്പൊ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണാണെങ്കിൽ ഉന്മാദം കൊണ്ട് അയാളെ ബന്ധിച്ചിരിക്കുകയായിരിക്കും. അവര് ചെയ്യുന്നത് തമോ ഗുണത്തിലുള്ളവർക്ക് അവർ ചെയ്യുന്നത് കൊണ്ട് പ്രവർത്തി കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവണമെന്നില്ല. രജസ്തമശ്ചാപി ഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ച് മുന്നേറും. ചിലപ്പോൾ സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു, രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ
തമസ് സത്വരജസ്സുകളെയും ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. ഇവിടെ എന്താ പറയണത്, ഈ മൂന്ന് ഗുണങ്ങള് ചിലപ്പോ സത്വഗുണം മുന്നിലോട്ട് നിൽക്കാം, ചിലപ്പോ രജോ ഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോ തമോ ഗുണം മുന്നിൽ നിൽക്കാം. ഇതിന്റെ മൂന്നിന്റെ തമ്മിൽ മത്സരം നടക്കുന്ന പോലെയാണ്. നമുക്ക് ഏത് ഗുണാണോ മുന്നിൽ നിൽക്കുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളുടെ പ്രവർത്തികൾ വരുന്നത്. നമ്മളുടെ പ്രവർത്തികൾ വരുന്നത്. അപ്പൊ ചിലപ്പോ സത്വഗുണത്തിലായിരിക്കാം, ചിലപ്പോ രജോ ഗുണമായിരിക്കാം മുന്നിൽ നിൽക്കുന്നത്, ചിലപ്പോ തമോ ഗുണം കീഴടക്കിയിട്ടുണ്ടാവുക. അപ്പൊ ഇത് മൂന്നും തമ്മില് എപ്പോഴും ഈ ആധിപത്യത്തിനുള്ളൊരു മത്സരം ഉണ്ടെന്നാ പറയുന്നത്. നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ ഈ മൂന്ന് ഗുണങ്ങളും നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവും. ചിലപ്പോ നമ്മളിൽ സത്വഗുണത്തിലായിരിക്കും നമ്മൾ കാണുന്നത്. ഇപ്പൊ രാവിലെ നമ്മൾ പറയുകയാണെങ്കിൽ രാവിലെ ഒരു 10-11 മണി വരെ എല്ലാവർക്കും എങ്ങനെയായിരിക്കും ഒരു സാത്വിക ഗുണമായിരിക്കും ഉണ്ടാവണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും രജോ ഗുണത്തിലോട്ട് മാറിയിട്ടുണ്ടാവും. വൈകിട്ടാവുമ്പോഴേക്കും കുറെ തമോ ഗുണത്തിലോട്ട് മാറിയിട്ടുണ്ടാവും. ഇതിനെ നമുക്ക് കവർ ചെയ്യാനായിട്ട്, ഇതിനെ നമുക്ക് മറികടക്കാനായിട്ട് എങ്ങനെ സാധിക്കുക? കൃഷ്ണാവബോധത്തിൽ ചെയ്തു കഴിഞ്ഞാൽ, കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അതിനെ നമുക്ക് പ്രാക്ടിക്കൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തിനു ചെയ്യാനായിട്ട് സാധിക്കും? ഈ മൂന്ന് ഗുണങ്ങളെ നമുക്ക് അതിക്രമിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ സ്വഭാവത്തിലും അല്ലെങ്കിൽ നമ്മളെ ഭക്ഷണത്തിലും പെരുമാറ്റത്തിലും തന്നെ നമുക്ക് ഈ ഗുണങ്ങളുടെ ആധിപത്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൃഷ്ണാവബോധത്തിൽ പരിശീലിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിക്കുക. ആധ്യാത്മിക ആചാര്യനിൽ നിന്ന് നമുക്ക് പരിശീലനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ സത്വഗുണത്തിനെ വളർത്തിയെടുക്കാനായിട്ട്, രജസ്തമസ്സുകളെ തോൽപ്പിച്ചുകൊണ്ട് സത്വഗുണത്തിനെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ഭൗതിക പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? അതിനെ മറികടന്നുകൊണ്ട് നമുക്ക് ആ ശുദ്ധ സത്വത്തിലേക്ക് അല്ലെങ്കിൽ വാസുദേവാവസ്ഥയിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ സ്വാധീനിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എവിടേക്ക് എത്താൻ പറ്റുന്നത്? ഭഗവാന്റെ ആ പരമപദത്തിലോട്ട് എത്താനായിട്ട് സാധിക്കുന്നത്. അതിന് നമുക്ക് കഴിഞ്ഞ അധ്യായത്തിലൊക്കെ നമ്മൾ പറഞ്ഞൊരു ട്രെയിനിങ്, പരിശീലനമൊക്കെ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കാം. ഗുരുവിന്റെ നിർദ്ദേശത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിലുള്ള ഗുണങ്ങൾ ഏതാണോ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനെ എന്തിലേക്ക് ഉയർത്താനായിട്ട് ശ്രമിക്കണം? വാസുദേവ സത്വത്തിലേക്ക്, സത്വഗുണത്തിന്റെ ആ മോളിലേക്ക്, അൾട്ടിമേറ്റിലേക്ക് നമ്മൾ എത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങള് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കണം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ്തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പ്രോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാനായിട്ട് സാധിക്കും. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശ്വസത്യത്തില് എത്താനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ മൂന്ന് ഗുണങ്ങളില് ഏത് ഗുണാണ് നമ്മളെ കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നതെന്ന് നമ്മളുടെ സ്വഭാവത്തിലൂടെ, ആഹാരത്തിലൂടെ, പെരുമാറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എവിടേക്കാണ് ശ്രമിക്കേണ്ടത്? ഈ മൂന്നെണ്ണത്തിനെ അതിക്രമിച്ചുകൊണ്ട് വസുദേവ അവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലോട്ട് എത്താനായിട്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഈ മൂന്ന് ഗുണങ്ങള് പിടിവലി നടത്താണ് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? അത് സെൻട്രലൈസ് ചെയ്തിട്ട് നമ്മൾ ആ വിശുദ്ധ സത്വത്തിലോട്ട് ഉയരാനായിട്ട് ശ്രമിക്കണം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം തമ്മില് നമ്മളെ ഉള്ളിൽ തന്നെ ഈ മൂന്ന് ഗുണങ്ങളുണ്ട്. അത് തമ്മിലുള്ള മത്സരം നടക്കണ പോലെയാണെന്ന് പറയാണ്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ രീതിയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. ഇനി സത്വഗുണത്തിന്റെ എന്താ പറയണത്? 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത് അല്ലെ. അതിൽ ഏതൊക്കെ പറയണത്? 2 കണ്ണുണ്ട്, 2 ചെവിയുണ്ട്, 2 മൂക്ക്, വായ്, മലദ്വാരം ഇവയെല്ലാം. ഇതാണ് സാത്വികത ലക്ഷണങ്ങളാൽ. ഇതെല്ലാം സാത്വികത ലക്ഷണങ്ങള്, സാത്വികമായിട്ടുള്ള ഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്തരക്കാരെന്താണ്? കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ കാണാനും കേൾക്കാനും അനുഭവിക്കാനും അവർക്ക് പറ്റും.
പിന്നെ അവര് ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും എങ്ങനെയാണ്? അവര് പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണും. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അതായത് ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും എങ്ങനെയാണ്? ജ്ഞാനത്താൽ പ്രകാശിതമാകാണ് ചെയ്യുന്നത്. അതാണ് സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നെന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ഭാഗങ്ങളിലും ആ ഒരു പ്രകാശം ഉണ്ടാവാണ്. എന്തിന്റെ? ജ്ഞാനത്തിന്റെ. കാരണം നമുക്ക് മനസ്സിലായി ജ്ഞാനമാണ് മെയിൻ ആയിട്ട് എന്തിന്റെ ലക്ഷണം പറയുന്നത്? നമ്മള് സത്വഗുണത്തിന്റെ ലക്ഷണം പറയുന്നത്. അപ്പൊ ആ ജ്ഞാനം കൊണ്ട് എല്ലാ ഭാഗങ്ങളും, ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനം കൊണ്ട് പ്രകാശിതമാകുക. അതാണ് എന്തിന്റെ മെയിൻ ആയിട്ട് പറയുന്ന ലക്ഷണം? ഈ സത്വഗുണത്തിന്റെ ലക്ഷണം പറഞ്ഞു. അങ്ങനെയുള്ള വ്യക്തികള് എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് കാണാനും കേൾക്കാനും അനുഭവിക്കാനും അവർക്ക് സാധിക്കും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അവരെങ്ങനെയാണ്? പരിശുദ്ധരായിരിക്കും. ഇതൊക്കെയാണ് ഈ സത്വഗുണത്തിലുള്ളവരുടെ അവസ്ഥ. അവരുടെ ലക്ഷണങ്ങള് ഇതൊക്കെയാണ് പറയുന്നത്. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേ താനി ജായന്തേ വിവൃതേ പരദർശഭ. ഹേ ഭാരത ശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇനി രജോ ഗുണമാണ് വർദ്ധിക്കുന്നതെങ്കിലോ അതിയായിട്ടുള്ള ഒരു ആസക്തി ഉണ്ടാവും. നമ്മൾ പറഞ്ഞു അവർക്ക് എന്താണ്? പണത്തിനോടും എല്ലാത്തിനോടും ഭയങ്കര ആഗ്രഹമായിരിക്കും അവർക്ക്, അല്ലെ? ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, ആ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? കഠിന പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. പിന്നെ അവരുടെ അടക്കാനാവാത്ത ആഗ്രഹവും മോഹാവേശവും ഒക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ രജോ ഗുണ സ്വഭാവികള് അവർക്ക് കിട്ടുന്ന എന്തൊരു കാര്യത്തിലും അവർക്ക് എന്തുണ്ടാകുന്നില്ല? സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നില്ല. അവർക്ക് ഒരിക്കലും അതിന് സംതൃപ്തി ഉണ്ടാകുന്നില്ല. അത് വീണ്ടും വീണ്ടും ഉയർത്താനായിട്ട്, വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്താനായിട്ട് അവരിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പൊ ഒരു വീടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു വീട്, കൊട്ടാരം പോലെ ഒരു വീട് ഉണ്ടാക്കണം എന്നായിരിക്കും അവരുടെ ആഗ്രഹം വരുന്നത്. അത് അങ്ങനെ അവർക്ക് ഒരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിനേക്കാളും ഇത്തിരി കൂടി നല്ല വണ്ടി മേടിക്കണം. അങ്ങനെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവരിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് അവര് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫലോദിഷ്ടമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ആഗ്രഹങ്ങൾ ഇങ്ങനെ നടത്താൻ വേണ്ടിയിട്ട് അവരിങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആഗ്രഹങ്ങൾക്കും ഒന്നും ഒരു അതിർത്തി ഉണ്ടാവില്ല, അവർക്കൊരു അറുതി ഉണ്ടാവില്ല. അത് ഇങ്ങനെ അവർ ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് രജോ ഗുണത്തിന്റെ മെയിൻ ആയിട്ടുള്ള സ്വഭാവം പറയുന്നത്. അവർക്ക് അത്യാഗ്രഹമായിരിക്കും. അവർക്ക് എന്തിലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. വീണ്ടും വീണ്ടും കിട്ടണം എന്ന് വിചാരിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും ആര്? ഈ രജോ ഗുണ സ്വഭാവികള്. രജോ ഗുണത്തിലുള്ള രജോ ഗുണം വർദ്ധിച്ചു വരുന്നവരിൽ കാണുന്ന ഒരു ലക്ഷണമാണിത്. പിന്നെ തമോ ഗുണമാണെങ്കിലോ അപ്രകാശോ പ്രവൃത്തി പ്രമാദ മോഹ ഏവച താമസേ താനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നെങ്കിൽ, തമോ ഗുണമാണ് പ്രകടമാകുന്നെങ്കിലോ അവരിലുള്ള ലക്ഷണം എന്താണ്? തേജസ്സില്ലായ്മ, അകർമ്മണ്യത, കർമ്മം ചെയ്യാതിരിക്കുക, പ്രമാദം, വ്യാമോഹം. ഇതൊക്കെയാണ് ആരിൽ ഉണ്ടാവുന്നത്? തമോ ഗുണം ഉള്ളവരില്. തമോ ഗുണം വളരുന്നവരുടെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. അപ്പൊ തമോ ഗുണം ഉള്ളിടത്ത് എന്തില്ല? ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. തമോ ഗുണാണെങ്കിൽ എന്താ പറഞ്ഞത്? തേജസ് ഇല്ലാത്തടത്ത് എന്തുണ്ടാവുന്നില്ല? തമോ ഗുണം ഉള്ളവർക്ക് തേജസ് ഇല്ലായ്മ ഉണ്ടാവും, അല്ല? തേജസ് ഉണ്ടാവില്ല, അവർക്ക് ഒരു ഐശ്വര്യം ഉണ്ടാവില്ല. തമോ ഗുണം ഉണ്ടെങ്കിൽ തേജസ് ഇല്ലാത്തടത്ത് എന്തുണ്ടാവുന്നില്ല? ജ്ഞാനം ഉണ്ടാവുന്നില്ല. പ്രകാശിതമാകാണ് ചെയ്യുന്നത്. അപ്പൊ ജ്ഞാനം ഇല്ലെങ്കിൽ അവിടെ എന്തില്ല? പ്രകാശം ഇല്ല. താമസ സ്വഭാവികൾ എന്താണ്? അവര് പ്രവർത്തിക്കുന്നത് അവര് തത്വത്തിനൊന്നും അനുസരിച്ചല്ല അവര് പ്രവർത്തിക്കുന്നത്. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവരാണ് ആര്? ഈ തമോ ഗുണത്തിലുള്ളവര്. അവർക്ക് അവരുടെ പ്രവർത്തികൾക്ക് ഒരു ഉദ്ദേശം ഉണ്ടാവില്ല, ഒരു ലക്ഷ്യം ഉണ്ടാവില്ല. അവരിങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് തോന്നിയ പോലെ പ്രവർത്തിക്കുന്നവരായിരിക്കും ആര്? ഈ തമോ ഗുണത്തിലുള്ളവര്. അവർക്ക് അധ്വാന ശേഷിയൊക്കെ ഉണ്ടാകും, പക്ഷെ എന്താണ്? അത് ഉപയോഗിക്കാനായിട്ട് അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടാവുന്നില്ല. അവര് കർമ്മം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവുന്നില്ല. ബോധമുള്ള അവസ്ഥയിലാണെങ്കിലും ഇവരുടെ ജീവിതം എപ്പോഴെങ്ങനെയായിരിക്കും? കർമ്മം ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും. ഇതൊക്കെയാണ് ആരുടെ ലക്ഷണങ്ങള്? ഈ തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങൾ പറഞ്ഞത്. അതായത് മെയിൻ ആയിട്ട് ഇവര് ആലസ്യരായിരിക്കും, മടിയന്മാരായിരിക്കും എന്നുള്ളതാണ് എടുത്ത് പറയുന്നത്. പിന്നെ ഉന്മാദാവസ്ഥയിലായിരിക്കും. ഓക്കെ, ഈ തമോ ഗുണത്തിലുള്ളവരുടെ അവസ്ഥകളാണ് പറയുന്നത്.
ഇനി സാത്വികർ മരിക്കുമ്പോൾ, ഇനി ഓരോരുത്തരും മരിക്കുമ്പോൾ എവിടേക്കൊക്കെ പോകുന്നു പറഞ്ഞു, ഓരോ ഗുണത്തിലുള്ളവരും മരണപ്പെടുമ്പോൾ സാത്വികര് മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലെത്തുന്നു. അപ്പൊ സാത്വികരാണ് മരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവരെവിടേക്കാ പോണ, ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങൾ. നമ്മളിപ്പോ തന്നെ പറഞ്ഞു, കുറെ ലോകങ്ങളെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങൾ, ഋഷിവര്യന്മാരുടെ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പൊ എന്താ പറയുന്നത്, ഏറ്റവും മുകളിലെ സത്യലോകം തൊട്ട്, അതായത് ബ്രഹ്മലോകത്തിനെയാണ് നമ്മൾ സത്യലോകം എന്ന് പറയുന്നത്. ബ്രഹ്മലോകം, ജനർലോകം തുടങ്ങിയ ദേവന്മാര് ഉള്ള ലോകങ്ങളുണ്ടല്ലോ, അവിടേക്കായിരിക്കും ആര് പോണത്, ഈ സത്വഗുണത്തിലുള്ളവര് സാത്വികര് മരിക്കുമ്പോ അവിടേക്കായിരിക്കും പോകുന്നത്. ദേവതുല്യമായിട്ടുള്ള ഗ്രഹങ്ങളിലേക്ക് ചെന്നിട്ട് അവരവിടെ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അവർക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിക്കും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിലാണ് ജനിക്കുന്നത്. ഇപ്പൊ രജോ ഗുണത്തിലാണ് മരിക്കുന്നതെങ്കിലോ അവര് വീണ്ടും ഈ നമ്മൾ പറഞ്ഞു അല്ലെ, ഭൗതിക ലോകത്തിൽ വന്നിട്ട് വീണ്ടും അവര് അവരായ സന്തുഷ്ടമായ ജീവിതം കിട്ടുന്ന രീതിയിൽ അവരിവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിലായിരിക്കും ആര് വന്ന് ജന്മമെടുക്കുന്നത്, രജോ ഗുണത്തിലുള്ളവര് ജന്മമെടുക്കുന്നവര്. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും വരുന്നെന്ന് പറയണം. അപ്പൊ തമോ ഗുണത്തിലുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും ജന്മമെടുക്കുന്നത് എങ്ങനെയായിരിക്കും, മൃഗങ്ങളൊക്കെ ആയിട്ടായിരിക്കും ജന്മമെടുക്കുന്നത്. അപ്പൊ സാത്വികരാണെങ്കിൽ ഋഷിവര്യന്മാരുടെ നിർമ്മലമായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. രജോ ഗുണത്തിലുള്ളവരാണെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരുടെ ഇടയിലേക്ക് ജനിക്കും. തമോ ഗുണത്തിലുള്ളവരാണെങ്കിൽ മൃഗങ്ങളായിട്ടായിരിക്കും വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി ഓരോരുത്തരുടെ പ്രവൃത്തിയുടെ ഫലം എങ്ങനെയാ പറയണത്, സത്വകർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. സത്വഗുണത്തിലുള്ളവരുടെ ഫലം എങ്ങനെയാണ്, വിശുദ്ധമാണെന്നാണ് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം എപ്പോഴും നല്ല പ്രവൃത്തികളായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവരെന്താണ് ഇപ്പൊ പറഞ്ഞ പോലെ അമ്പലങ്ങൾ പണിയുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും ആര്, സത്വഗുണത്തിലുള്ളവര്. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം എങ്ങനെയാണ്, ദുഃഖത്തിലായിരിക്കും വരുന്നത്. രജോ ഗുണത്തിലുള്ളവരുടെ പ്രവൃത്തികളുടെ ഫലം പറയുന്നത്. ഇപ്പൊ നമ്മള് സിറ്റിയിലൊക്കെ നോക്കിയാൽ എങ്ങനെയാണ്, കുറെ കെട്ടിടങ്ങൾ ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ എങ്ങനെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടുത്തെ ഒരു ലൈഫ് പറയുമ്പോൾ അല്ലെ. അപ്പൊ അങ്ങനെയുള്ളതാണ് നമ്മൾ എന്ത് പറയണത്, രജോ ഗുണത്തിലുള്ളവരുടെ പറയുന്നത്. അത്ര കഠിനമായിട്ട് അവർ കുറെ കഷ്ടപ്പെട്ട് എല്ലാം ചെയ്യണ്ട, പക്ഷെ അവിടെ ക്ലേശം അനുഭവിച്ചുകൊണ്ടായിരിക്കും അവര് ധനം സമ്പാദിക്കാൻ ഇതിനൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും അവര് ജീവിക്കേണ്ടത്. കുറെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ എന്തുണ്ടാവും അവർക്ക് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. തമോ ഗുണത്തിലുള്ളവരുടെ ഫലം എങ്ങനെയാണ്, അജ്ഞാനവും മാഠ്യവും നിറഞ്ഞതാണ്. അവര് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ്, അജ്ഞാനമായിരിക്കും, അതുപോലെ തന്നെ മൗഢ്യത്തിലുള്ളതായിരിക്കും. ലാസ്റ്റ് അവര് മൃഗജീവിതത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അവരല്ല അജ്ഞാനത്തോടെ അല്ലെങ്കിൽ മൗഢ്യമായിട്ടുള്ളതായിരിക്കും ഇവരുടെ പ്രവൃത്തികൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തതിൽ എന്താ പറയണത്, ഓരോരുത്തരുടെ എങ്ങനെയാണ് എവിടേക്ക് എത്തുന്നത്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അഥോ ഗച്ഛന്തി താമസഃ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇനി ഓരോരുത്തരുടെ പറയാണ്, സാത്വിക സ്വഭാവികള് എവിടേക്ക് ഉയരാനായിട്ട് അവർക്ക് സാധിക്കും, ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് അവർക്ക് സാധിക്കും. അവർക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. രാജസ പ്രകൃതിയിലുള്ളവരാണെങ്കിലോ അവര് ഈ ഭൂലോകത്തിലാണ് അവർ ജീവിക്കേണ്ടി വരുന്നത്. നീചമായിട്ടുള്ള തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയിട്ട് നിപതിക്കുന്ന ഭരണം. അപ്പൊ 3 ഗുണങ്ങളുടെ ഫലം, ഈ ത്രിഗുണ പ്രേരിതങ്ങളായിട്ട് കർമ്മങ്ങളുടെ ഫലമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ സാത്വിക ഗുണത്തിലുള്ളവരുടെ കർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലം എങ്ങനെയാണ് പറഞ്ഞത്, ആ വളർച്ചയുടെ തോതനുസരിച്ച് അവർക്ക് എവിടേക്ക് പോകാനായിട്ട് സാധിക്കും, ഉയർന്ന ഗ്രഹങ്ങളിലേക്ക് പോകാൻ പറ്റാൻ സാധിക്കും. ചിലപ്പോ സത്യലോകത്തിലോട്ട് ഉയരാനായിട്ട് സാധിക്കും, പിന്നല്ലെങ്കിൽ തപോ ലോകത്തിലേക്ക്, അങ്ങനെ ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക് ഉയരാനായിട്ട് ആർക്ക് സാധിക്കാം, ഈ സാത്വിക സ്വഭാവികൾക്ക് കഴിയാനായിട്ട് സാധിക്കും. അവരുടെ ജീവിതത്തിന്റെ ഒരവസ്ഥ അവര് ചിലപ്പോ സത്വഗുണത്തിന്റെ ആ ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് അവസരം ഉണ്ടാക്കാം. രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ ഭൂലോകങ്ങളിൽ തന്നെ ജീവിക്കുന്ന പറയുന്നത്. അപ്പൊ രജോ ഗുണം എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്, ആ ഒരു വ്യക്തി അവരെപ്പോഴും എങ്ങനെയല്ല, വിശുദ്ധരായിരിക്കില്ല. അപ്പൊ അവര് ഭൂമിയിൽ തന്നെ ചിലപ്പോ രാജാവായിട്ടോ ധനികനായിട്ടോ ഒക്കെ ജീവിക്കാനായിട്ടുള്ള അവസരം ആർക്കുണ്ടാവാണ്, ഈ രാജസ പ്രകൃതിയിലുള്ളവർക്ക് ഉണ്ടാവാണ്. അപ്പൊ രാജസ തമസ സ്വഭാവികള് ഭൂലോകവാസികള് അവരെങ്ങനെയാണ് ഈ ഉത്കൃഷ്ട രംഗങ്ങളിലേക്ക്
പോകാനായിട്ട് അവർക്ക് സാധിക്കില്ല. അവരെവിടെ തന്നെ വരാണ്, ഈ ഭൗതിക ലോകത്തിൽ, ഭൂമിലോകത്തിൽ തന്നെ വന്നിട്ട് വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യണത്. ഇനി തമോ ഗുണാണെങ്കിലോ, തമോ ഗുണത്തിന് ഇവിടെ നമ്മൾ എന്താ പറയണത്, നീചമായിട്ടുള്ള പറയുന്നത്, നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ എന്നടുത്ത് പറയണത്. അവര് നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അവര് ത്രിഗുണങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും അധമമായിട്ടുള്ളത് എന്താണ്, തമോ ഗുണമാണ് പറയുന്നത്. അപ്പൊ തമോ ഗുണം വളരെ നീചമാണെന്നാണ് പറയുന്നത്. ഈ തമോ ഗുണം വളരെ ആപത്കരമാണെന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന് താഴെ നമ്മളിപ്പോ പറഞ്ഞു 84 ലക്ഷത്തില് 4 ലക്ഷം മനുഷ്യര് കഴിഞ്ഞാൽ 80 ലക്ഷം ജീവിവർഗങ്ങളില് ഏതിൽ വേണമെങ്കിലും വന്നിട്ട് ആർക്ക് പിറക്കാനായിട്ട് സാധിക്കും, ഈ തമോ ഗുണത്തിലുള്ള ഒരു പക്ഷികളായോ മൃഗങ്ങളായോ ഇഴജന്തുക്കളായോ വൃക്ഷങ്ങളായോ തമോ ഗുണം വളർന്നതിന്റെ തോതനുസരിച്ച് കൊണ്ട് അവര് ഏത് യോനിയിൽ വന്നിട്ട് വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരും. അപ്പോ ഈ രജോ ഗുണത്തിലുള്ളവരാണെങ്കിലും സത്വഗുണത്തിലുള്ളവരും നീച ഗുണത്തിലുള്ളവരും ഏതിലേക്കാണ് പോകുന്നതെന്ന് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനാണ് സാധിക്കുന്നത്. സത്വഗുണത്തിലുള്ളവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരും. രാജസ പ്രകൃതിയിലുള്ളവര് ഈ ഭൗതിക ലോകത്തിൽ, ഭൂലോകത്തിൽ തന്നെ ജീവിക്കാം. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവര് നരകങ്ങളിൽ പോയിട്ട്, അതായത് മറ്റുള്ള എന്താ പറയാ ജന്തുക്കളോ വൃക്ഷങ്ങളോ പക്ഷികളോ മൃഗങ്ങളായിട്ടൊക്കെ വീണ്ടും അവർക്ക് ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നെന്ന് പറയണം. അപ്പൊ ഈ ഏത് ഗുണത്തിലുള്ളതായാലും രജസ്സിലായാലോ തമസ് ആയിക്കോട്ടെ സത്വഗുണത്തിലുള്ളവർക്കൊക്കെ ഉയരാനുള്ള ഒരു അവസരമുണ്ട്. അതിനുള്ള അവസരമാണ് നമ്മൾ എന്ത് പറയുന്നത്, കൃഷ്ണാവബോധം പറയുന്നത്. ഈ അവസരം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും, ശുദ്ധസത്വത്തിലോട്ട് ഉയരാനായിട്ട്, അത് ക്രമേണ നമുക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധം പരിശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലെന്താ പറയണതിന്, അടുത്തതിൽ പറയാണ്, ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം മരണം വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഇനി ഈ ശ്ലോകത്തിൽ എന്താ പറയണത്, ഇതിൽ പറഞ്ഞ ഈ ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, കൃഷ്ണാവബോധം പരിശീലിച്ചു കഴിഞ്ഞാല്, ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ജീവാത്മാവിന് ജനനം മരണം വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അമൃതം എന്ന് വെച്ചാൽ എന്താണ്, മരണമില്ലാത്തൊരവസ്ഥ നമുക്ക് ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതെങ്ങനെയാ പറയുന്നത്, ഈ ശരീരത്തിൽ നിന്ന് തന്നെ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ അതീന്ദ്രിയ അവസ്ഥയിൽ ജീവിക്കാനായിട്ട് എങ്ങനെയാ കഴിയുന്നുള്ളതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിച്ചുകൊണ്ട് അതീന്ദ്രിയ അവസ്ഥയിൽ ജീവിക്കാനായിട്ട് കഴിയും. എങ്ങനെ, ഈ ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ശരീരത്തില്, ഭൗതിക ശരീരത്തിനാണെങ്കിലും ആധ്യാത്മിക ജ്ഞാനം നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തിനെ മറികടക്കാൻ സാധിക്കും, ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അങ്ങനെ മുക്തനായി കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആധ്യാത്മിക ജീവിതത്തിന്റെ ആനന്ദം അനുഭവിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ നമുക്കറിയാം മുക്തനായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് പോകുന്ന നമ്മൾ പറഞ്ഞു, നമുക്ക് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു പരവ്യോമത്തിലേക്ക് നമ്മൾ പോകുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ആധ്യാത്മികമായിട്ടുള്ള ഒരു ആനന്ദം അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ ഈ കൃഷ്ണാവബോധം പരിശീലിച്ച് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാലോ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള മുക്തി അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഈ ശരീരത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ ഭൗതികമായിട്ടുള്ള ഈ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃഷ്ണാവബോധം പരിശീലിച്ച് ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ആ ജീവിതത്തിന്റെ അമൃത ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അത് അങ്ങനെ ആവുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്, ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് പിന്നെ എന്തുണ്ടാവുന്നില്ല, നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു തിരിച്ചു വരവ് നമുക്കില്ല, പരമപദം പോകാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് ജനന മരണത്തിൽ നിന്ന് വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ജീവിതത്തിൽ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മൾ എന്ത് ചെയ്യണം, 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിക്കണം. അത് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധം പരിശീലിക്കണം എന്ന് നമുക്ക് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താണ്, അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്. അതിനു മുന്നേ അർജുനൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്. അർജുനൻ എന്താ ചോദിക്കുന്നത്, അർജുനൻ ചോദിക്കാണ്, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെ ഈ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നു. അപ്പൊ 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത്. ആ ശ്ലോകം കൂടെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അതായത് ഫസ്റ്റ് ചോദ്യം ചോദിക്കുന്നത് ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞെന്താണ്, ത്രിഗുണങ്ങളെ അതിക്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ അമൃതതുല്യമായ ജീവിതം കിട്ടും നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ ത്രിഗുണങ്ങളെ എങ്ങനെയാണ്
നമുക്ക് അതിക്രമിക്കുക? അതിക്രമിക്കുന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്നാണ് ഫസ്റ്റ് ചോദ്യം ചോദിക്കുന്നത്. പിന്നെ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? മൂന്നാമത്തെ ചോദ്യം എന്താണ്? അയാൾ എങ്ങനെയാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നത്? 3 ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പൊ ഒന്ന് വ്യക്തിയുടെ ലക്ഷണങ്ങള്, ഒന്ന് ആ വ്യക്തിയുടെ പ്രവർത്തികൾ എങ്ങനെയായിരിക്കും, അതിൽ നിന്ന് ആ അതീന്ദ്രിയ ഭാവം പ്രാപിക്കാനുള്ള ഉപായം എന്താണ്, ഇങ്ങനെയാണ് ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരാണ് ഭഗവാൻ ഈ 4 ശ്ലോകത്തില് പറയണ. എന്താ പറയണ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും മിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഗുണാതീതൻ എന്ന് പറയാണല്ലേ. അപ്പൊ ഇതിനൊക്കെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഫസ്റ്റ് ചോദിച്ചത്. അപ്പൊ ആ ചോദ്യത്തിന് ഭഗവാൻ എന്താ പറയണത്? പ്രകാശത്തിന്റെയും ആസക്തിയുടെയും വ്യാമോഹത്തിന്റെയും സാന്നിധ്യത്തില് ആർക്കാണ് വെറുപ്പുണ്ടാകാത്തത്? അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ല? അത് ഇല്ലാണ്ടിരിക്കുമ്പോ അത് വേണമെന്ന് ആഗ്രഹം ഉണ്ടാവാതിരിക്കുക. അപ്പൊ ഈ ആസക്തി വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തിൽ ആർക്കും വെറുപ്പുണ്ടാകുന്നില്ല, അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അത് വേണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകുന്നില്ല. പിന്നെ പ്രകൃതിയുടെ ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുക. നമുക്ക് ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന നമ്മളെ പ്രതികരണങ്ങൾ ഉണ്ടല്ലോ, നമ്മളെ സ്വഭാവത്തില് നമ്മളത് പ്രക്ഷുബ്ധനാകാതിരിക്കുക. പിന്നെ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ടിരിക്കുക, അവയ്ക്ക് അതീതനായിരിക്കുക. പിന്നെ ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാം. നമ്മുടെ സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ തുല്യ നിലയിൽ തന്നെ കാണാം. പിന്നെ ആരുടെ ദൃഷ്ടിയിലാണോ മണ്ണും കല്ലും പൊന്നും ഒക്കെ വ്യത്യസ്തമല്ലാതിരിക്കുന്നത്, എല്ലാതും ഒരുപോലെ സമഭാവനയോടെ കാണാൻ സാധിക്കുന്നത്, ആർക്കാണോ പ്രിയമായിട്ടും അപ്രിയമായിട്ടും എന്ത് കിട്ടിയാലും നമുക്കത് ഇഷ്ടമൊന്നും പറയാനില്ല, ദേഷ്യമൊന്നും പറയാനില്ല, പ്രിയമായിട്ടോ അപ്രിയമായിട്ടോ ഒന്നും ഇല്ലാത്തത് ധീരനായിരിക്കുക. പിന്നെ നിന്ദ ചെയ്താലും സ്തുതിച്ചാലും മാനത്തിലും അപമാനത്തിലും എങ്ങനെയായിരിക്കും? സമചിത്തതയോടെ ആയിരിക്കും. ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയാണ് എങ്ങനെ? ഗുണാതീതൻ എന്ന് പറയാണെന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞത് അർജുനന്റെ ആ 3 ചോദ്യങ്ങൾക്ക് ഭഗവാൻ ആദ്യം പറയുന്നത് എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലെത്തിയ ഒരാളില് എന്തുണ്ടാവില്ല? ഈർഷ്യക്കിട ദേഷ്യം ഉണ്ടാവില്ല, അയാൾക്ക് യാതൊന്നിലും എന്തുണ്ടാവുന്നില്ല? തൃഷ്ണ ഉണ്ടാവുന്നില്ല, ആഗ്രഹം ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ ഫസ്റ്റ് തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒന്നിനോടും ഒരു ആഗ്രഹം ഉണ്ടാവുന്നില്ല, ആരോടും ഒരു ദേഷ്യം ഉണ്ടാവുന്നില്ല. പിന്നെ അയാൾക്ക് എന്ത് മനസ്സിലാവണം? ഈ ഭൗതിക പ്രകൃതിയിൽ നിൽക്കുമ്പോഴാണ് എന്തുണ്ടാവണത്? ഈ ത്രിഗുണങ്ങൾ ബാധിക്കുന്നത്. ഈ ഭൗതിക ത്രിഗുണങ്ങളുടെ ശരീരം വിട്ടു കഴിഞ്ഞാലോ, ആ ശരീരം ത്യജിച്ചു കഴിഞ്ഞാലോ ഈ ത്രിഗുണങ്ങളുടെ പിടിയിൽ നിന്ന് നമ്മള് മുക്തനായിട്ട് മാറും. പിന്നെ തനിക്ക് ഭൗതിക ശരീരമായിട്ടുള്ള ആ താതാത്മ്യം ഓർമ്മയിലെത്താനായിട്ട്, ഓർമ്മയിൽ ഇല്ലാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കണം. ആ ശരീരബോധം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ എന്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? ഈ സുഖങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. എപ്പോഴും ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലോ അവർക്ക് ഭഗവാനിലായിരിക്കും ആസക്തി ഉണ്ടാവുന്നത്, മറ്റുള്ള വിഷയങ്ങളിൽ യാതൊരുവിധ ആസക്തി ഉണ്ടാകുന്നില്ല, അതൊക്കെ തന്നെ പോകും. അപ്പൊ ഇതൊക്കെ ആരുടെ ലക്ഷണങ്ങളാണ്? ഈ പറഞ്ഞ ഫസ്റ്റ് ഭഗവാന്റെ ചോദ്യത്തിനുള്ള അർജുനന്റെ ചോദ്യത്തിനുള്ള ഭഗവാന്റെ ഉത്തരാണ്. അങ്ങനെയുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഒന്ന്, അവര് ഏത് സമയത്ത് എന്ത് ചെയ്യാണ്? ഇന്ദ്രിയങ്ങളെ മുഴുവനും ഭഗവാന്റെ സേവനത്തിനായിട്ട് കൃഷ്ണാവതാരത്തിൽ മുഴുക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അവരെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. അവർക്കൊരിക്കലും ഒരാളോടും ദേഷ്യം ഉണ്ടാവുന്നില്ല, ഒന്നിനോടും അവർക്ക് ആഗ്രഹം ഉണ്ടാവുന്നില്ല. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ എന്തിന്റെ ലക്ഷണമാണ് പറഞ്ഞത്? ഇവരായിരിക്കും ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഇതൊക്കെ. പിന്നെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? അയാളുടെ പെരുമാറ്റങ്ങൾ എങ്ങനെയായിരിക്കുന്ന പറഞ്ഞ, അയാളുടെ പ്രവർത്തികൾ എങ്ങനെയായിരിക്കുന്നതാണ് രണ്ടാമത് ചോദിച്ചത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഭഗവാൻ ഇതിൽ തന്നെ പറയുന്നുണ്ട്. എവിടെ പറഞ്ഞിരിക്കുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞ എന്താണ്? അയാള്
അയാൾക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും, നിന്ദയായാലും ആദരവായാലും മറ്റുള്ളൊരു മാനം അപമാനം ഒന്നും അയാളെ ബാധിക്കുന്നില്ല, അയാൾ അതൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞ അയാള് കൃഷ്ണാബോധത്തോടെ സ്വന്തം കടമ നിർവഹിക്കുന്നു. അതിന്റെ ഫലം എന്തെന്ന് അയാൾ ചിന്തിക്കുന്നില്ല, മാനിക്കുന്നതായിട്ടോ നിന്ദിക്കുന്നതായിട്ടോ ഒന്നും അയാൾ ശ്രദ്ധിക്കുന്നില്ല. അയാളുടെ ഒരു കർത്തവ്യം എന്ന നില അയാളെല്ലാം ചെയ്തു പോകുന്നു എന്നല്ലാതെ അതിന്റെ ഫലം അയാൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇങ്ങനത്തെ വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറയുന്നത്. അത് രണ്ടാമത്തെ ചോദ്യം അതല്ലായിരുന്നു. രണ്ടാമത്തെ ചോദ്യം അയാളുടെ പ്രവർത്തികൾ എന്തായിരിക്കുന്നുള്ളു. അപ്പൊ അത് അയാളെ പ്രവർത്തികളിൽ അയാളൊന്നും ആഗ്രഹിക്കുന്നില്ല, അയാളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യം എന്ന നിലയിലായിരിക്കും ആര് ചെയ്യണത്, ഇയാൾ ഈ പ്രവർത്തികൾ ചെയ്യുന്നത്. അയാൾ എന്തായിക്കോട്ടെ, എന്ത് പറഞ്ഞത് മൺകട്ടയായാലും കല്ലായാലും പൊന്നായാലും ഇതൊക്കെ അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയായിരിക്കും, സമഭാവനയോടെ ആയിരിക്കും അയാള് കാണുന്നത്. തന്നോട് ശത്രുതയുള്ളവരോട് അവർക്ക് ദേഷ്യം ഉണ്ടാവുന്നില്ല, മിത്രത്തിലുള്ളവരോട് വളരെ അടുപ്പം ഉണ്ടാവുന്നില്ല, എല്ലാവരോടും സമചിത്തതയോടെയാണ് അയാള് പെരുമാറുന്നത്. പിന്നെ അയാൾക്ക് എന്തറിയാൻ സാധിക്കും, ഈ ഭൗതിക ലോകത്ത് അയാൾ എന്താണ്, ഭൗതിക ലോകത്ത് അയാൾ ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും അയാൾ എല്ലാ കാര്യങ്ങളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യത്തിനായിട്ട് അയാള് അതൊന്നും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. പിന്നെ ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളോടും എങ്ങനെയായിരിക്കും, സാമൂഹ്യമായിട്ടുള്ള ഒരു മര്യാദ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാനും അയാള് സന്നദ്ധനായിരിക്കും. പക്ഷെ സ്വന്തം കാര്യത്തിനായിട്ട് അയാൾ പ്രയത്നിക്കണമെന്നില്ല. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഭഗവാന് വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്യാനായിട്ടും അയാൾക്ക് വളരെ സന്തോഷമായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികള് എങ്ങനെയാണ്, ഈ ഗുണത്തിന് അതീതനായിരിക്കും. അതായിരിക്കും അങ്ങനെയുള്ള വ്യക്തികളുടെ പ്രവർത്തികളാണ്. അപ്പൊ ത്രിഗുണത്തിന് അതീതരായിട്ടുള്ള വ്യക്തികളുടെ പ്രവർത്തികൾ നമുക്ക് മനസ്സിലായി, ഇപ്പൊ അവരുടെ ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് ഭഗവാൻ, മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഇനി മൂന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു, ഈ അതീന്ദ്രിയ ഭാവം പ്രാപിക്കാനുള്ള ഉപായം എന്തെന്നാണ് ചോദിക്കുന്നത്. ഇതിനെ എങ്ങനെ അതിക്രമിക്കാനായിട്ട് സാധിക്കും, എങ്ങനെയാണ് സാധിക്കുക, ഏത് പരിതസ്ഥിതി വന്നാലും പിഴയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിക്കാനായിട്ട് സാധിക്കുന്നവരാണ്. അപ്പൊ അതിനുള്ള ഉത്തരാണ് ഭഗവാൻ പറഞ്ഞത്. മൂന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം, അവർക്ക് ഇതിനെ അതിക്രമിക്കാനായിട്ട് സാധിക്കും, ത്രിഗുണങ്ങൾ അതിക്രമിക്കാനായിട്ട് സാധിക്കും. എന്ത് വേണം, ഏതൊരവസ്ഥയിലും ഭക്തിപൂർവ്വം സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ സേവനം ചെയ്തു കൊണ്ട് മാത്രമേ എന്ത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുക, ഭക്തിയോഗം സദാ ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണന് മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാനുമായിട്ട് ഭഗവാന്റെ അവതാരങ്ങളാകാം, ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ടുള്ള രാമനോ ആരെ വേണമെങ്കിലും നമുക്ക് ആരാധിക്കാം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കാം. ഭഗവാന്റെ രൂപവിസ്തരണങ്ങൾ ഭഗവാന്റെ അവതാരങ്ങൾക്കൊന്നും എണ്ണയില്ല. അപ്പൊ ഏത് രൂപത്തെയാണ് നമുക്ക് ആരാധിക്കാൻ ഇഷ്ടം, നമുക്ക് ആരെയാണ് നമ്മളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്ന രൂപം, ആ രൂപത്തെ നമുക്ക് സേവനത്തിൽ ആ രൂപത്തില് ഭഗവാനെ സേവിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നമുക്ക് ഈ ഗുണങ്ങൾക്ക് അതീതനായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ വിസ്തരണങ്ങളുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സ്ഥിരനിശ്ചയമായിട്ട് മനുഷ്യൻ എന്ത് ചെയ്യാം, നമ്മള് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നിഷ്പ്രയാസം ജയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാന് അർപ്പണം ചെയ്യുക, അങ്ങനെ നമുക്ക് ത്രിഗുണങ്ങളെ അതിക്രമിക്കാം. പിന്നെന്താണ് ചെയ്യുന്നത്, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനോട് തുല്യത അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്താ പറയുന്നത്, നമ്മൾ പറഞ്ഞു ആത്മീയ ലോകത്തിലോട്ട് നമ്മൾ എത്തുമ്പോ ആ പരവ്യോമത്തില് നമുക്ക് ഭഗവാന്റെ പോലത്തെ കിട്ടുന്ന നമ്മൾ പറഞ്ഞതിൽ. അപ്പൊ ഭഗവാന്റെ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട്, ആ സച്ചിദാനന്ദാത്മകമായിട്ടുള്ള ഭഗവാന്റെ പോലത്തെ നമുക്ക് ശരീരം കിട്ടി ഭഗവാനെ സേവിച്ച് നമുക്ക് അവിടെ കഴിയാനായിട്ട് സാധിക്കും. അതിന് സ്വർണ്ണ കലശങ്ങള് സ്വർണ്ണഖനിയുടെ അംശങ്ങൾ എന്ന പോലെ ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണെന്നുള്ളൊരു ബോധം നമുക്ക് കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഭഗവത് സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ നമുക്ക് ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മപദത്തിലോട്ട് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ മെയിൻ ആയിട്ട് എങ്ങനത്തെ സാഹചര്യങ്ങൾ വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. നമ്മളിപ്പോ നാമം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ നമുക്ക് ഉണ്ടാവും. പക്ഷെ എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അത് മുന്നേറിക്കൊണ്ടിരിക്കണം, മുന്നിലോട്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇവിടെ ഈ ഒരു കഥയാണ് നമ്മൾ പറയുന്നത്. രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു കാട്ടാളന്റെ കഥയാണ് കഴിഞ്ഞത് അത് പറയണത്. അതായത് ഈ ത്രിഗുണങ്ങള് നമ്മളിപ്പോ പറഞ്ഞു, ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞ സത്വഗുണം, രജോഗുണം, തമോ ഗുണാണെന്ന് പറഞ്ഞു. അപ്പൊ ഒരു സത്സംഗം കൊണ്ടും ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ത്രിഗുണങ്ങൾ എങ്ങനെ നമുക്ക് മറികടക്കാൻ നമ്മൾ പറയാണ്. സത്സംഗം കൊണ്ട് അതല്ലെങ്കിൽ ഒരു ശുദ്ധ ഭക്തന്റെ സ്വാധീനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഒരു ഇത് കൊണ്ട് നമുക്ക് ഈ ഗുണത്തില് തമോ ഗുണത്തിൽ നമുക്ക് മുന്നേറാൻ സാധിക്കുന്നുള്ളതിന് ഏറ്റവും ഉദാഹരണം പറയുന്നതാണ് ഒരു രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളന്റെ കഥ. കേട്ടിട്ടുണ്ടാവും. വാൽമീകി മഹർഷി, രാമായണം രചിച്ച വാൽമീകി മഹർഷിയായിട്ട് മാറിയ രത്നാകരൻ എന്ന കാട്ടാളന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ആ രത്നാകരൻ എന്താണ്? ഒരു കാട്ടാളനായിരുന്നു, കൊള്ളക്കാരനായിരുന്നു, അല്ലെ? എന്താ പറയുന്നത്, കാട്ടിലൂടെ പോകുന്ന എല്ലാവരിൽ നിന്നും സ്വത്തും കൊള്ളയടിച്ച് പണവും കൊള്ളയടിച്ച് ജീവിക്കുന്നതായിരുന്നു ആരുടെ ജോലി? ഈ രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളന്റെ ജോലി. അതുകൊണ്ടാണ് സ്വന്തം ഭാര്യയെയും മക്കളെയും ഒക്കെ അയാള് പുലർത്തിക്കൊണ്ടു പോകുന്നിരുന്നത്. അങ്ങനെ ഒരു ദിവസം നാരദ മഹർഷി ആ വഴിയിലൂടെ വരുമ്പോ നാരദ മഹർഷിയിൽ നിന്ന് കൊള്ളയടിക്കാൻ നോക്കാണ് ചെയ്യുന്നത്. പക്ഷെ നാരദ മഹർഷിയിൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. വീണയല്ലാതെ വേറെ ഒന്നും കയ്യിലില്ല. അപ്പൊ നാരദ മഹർഷി ചോദിക്കാണ്, നീ ഇത് ചെയ്യുന്നതിന്റെ എന്താണ് കാര്യം? നീ ഇത് ചെയ്യുന്നതുകൊണ്ട് ആർക്കാണ് ഗുണം എന്ന് ചോദിക്കുമ്പോ, ഇതിന്റെ പാപങ്ങൾ ആരേൽക്കും എന്ന് ചോദിക്കുമ്പോ രത്നാകരൻ എന്താ പറയണത്? എന്റെ ഭാര്യയെ കൂടി ഏൽക്കും. കാരണം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത് എന്നാണ് ആര് പറയണത്? രത്നാകരനോട് പറയണത്. അങ്ങനെ നാരദ മഹർഷി പറയാണ് പോയിട്ട് ചോദിച്ചിട്ട് വരാനായിട്ട്. അങ്ങനെ ചെന്ന് ഭാര്യയുടെ അടുത്ത് ചോദിക്കുമ്പോ ഭാര്യ എന്താ പറയാ? എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, ഞാൻ ഇതൊന്നും അനുഭവിക്കില്ല എന്ന് പറയും. അപ്പോഴാണ് രത്നാകരന് താൻ ചെയ്ത തെറ്റിന്റെ ഫലം മനസ്സിലാകുന്നത്. അങ്ങനെ വന്ന് എന്താ പറയാ, നാരദ മഹർഷിയുടെ അടുത്ത് സറണ്ടർ ആവാണ് ചെയ്യണത്. തനിക്ക് വേണ്ട ഉപദേശം നൽകണം, തനിക്ക് ഇതിൽ നിന്ന് പിന്തിരിയാൻ ആഗ്രഹം ഉണ്ടെന്ന് പറയുമ്പോ നാരദ മഹർഷി എന്താ ചെയ്യുന്നത്? ആ രത്നാകരന്റെ അടുത്ത് ഭഗവാന്റെ നാമം ജപിക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷെ ഇത്രയും കൊള്ളത്തരങ്ങൾ ചെയ്തൊരു വ്യക്തിക്ക് ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കുന്നില്ല. നമുക്കറിയാം, ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ നമുക്കത് സാധിക്കില്ല, അല്ലെ? അപ്പൊ പറയാണ് മരാന്ന് ജപിക്കാനാ പറയണത്. അങ്ങനെ പക്ഷെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം? മരാന്ന് ഉച്ചരിക്കാം. ഗുരു പറഞ്ഞ വാക്ക്, ആ ഗുരു പറഞ്ഞത് ചോദ്യം ചെയ്യാതെ ഗുരു എന്താണോ പറഞ്ഞത് അത് ശിരസാ വഹിച്ചുകൊണ്ട് രത്നാകരൻ എന്ത് ചെയ്യാണ്? ഈ പറഞ്ഞ പോലെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് മരാന്ന് ഉച്ചരിച്ച് അത് രാമ എന്നായി മാറണം. പിന്നെ കുറെ നാളുകൾക്ക് ശേഷം തിരിച്ച് നാരദ മഹർഷി ആ വഴി വരുമ്പോ അവിടെ നിന്നൊരു പ്രകാശാണ്, അത്രയും ഒരു പ്രകാശ ജ്യോതിസാണ് അവിടെ നിന്ന് വരുന്നത്. അപ്പൊ അതെന്താണ്? അവിടെ നിന്ന് അടുത്തടുത്ത് ചെല്ലുന്തോറും രാമ എന്നുള്ള സൗണ്ട് കേട്ടാണ്. അപ്പൊ അതിൽ നിന്ന് ആ പുറ്റ് ചിതൽപുറ്റായിട്ട് മാറാണ് ചെയ്യണത് രത്നാകരൻ അവിടെ ഇരുന്നിട്ട് അതിന്റെ ഉള്ളില്. അങ്ങനെ അതിൽ നിന്ന് ആര് വരാണ്? ഈ രത്നാകരൻ വരാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രത്നാകരൻ അതിനുശേഷമാണ് വാൽമീകി മഹർഷി, അങ്ങനെ ആ ചിതൽപുറ്റിൽ നിന്ന് വന്നത് കൊണ്ടാണ് വാൽമീകി എന്നുള്ള നാമം വന്ന് വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. അതായത് തമോ ഗുണത്തിന് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? ഈ രത്നാകരൻ. ആ രത്നാകരന് മാറ്റം വന്നു എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ത്രിഗുണങ്ങളെ നമുക്ക് മറികടക്കാനും നമുക്കതിനെ മാറ്റിയെടുത്ത് നമുക്ക് വിശുദ്ധ സത്യത്തിലോട്ട് ഉയരാനായിട്ടും സാധിക്കുന്നു എന്നുള്ള ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ആര്? ഈ രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു കാട്ടാളന്റെ കഥ. അപ്പൊ നമ്മള് ഈ ത്രിഗുണത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? മറികടക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. നമ്മളിലുള്ള സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കി നമ്മളത് മാറ്റാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ